ഹലോ, നമ്മുടെ ചാനലിൽ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നല്ലൊരു ഹോം മെയ്ഡ് ചട്ടിച്ചോറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറിക്ക് ഞാൻ ആദ്യം ഒരു തോരൻ തയ്യാറാക്കുന്നുണ്ട്. അതിനായിട്ട് കുറച്ച് ബീൻസും ക്യാരറ്റും കൂടി ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെന്ത ശേഷം നമുക്കിനി അത് ഒന്ന് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലപോലെ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ 4 പച്ചമുളകും അതുപോലെ തന്നെ ഒരു സവാളയും ഞാൻ ചെറുതാക്കി അരിഞ്ഞത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സവാള നല്ലപോലെ വൈൻഡ് വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ഇത് ബീൻസിലും ക്യാരറ്റിലും ആഡ് ചെയ്തതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ സവാളയിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ. അതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് വാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന തോരൻ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ മിക്സായിട്ട് നമ്മൾ ക്യാരറ്റിൻ്റെ കൂടെ ബീൻസ് അല്ലെങ്കിൽ കൊത്തമരയൊക്കെ മിക്സായിട്ട് വെക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതൊന്ന് നല്ലപോലെ മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് കുറച്ച് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം എല്ലാ തോരനിലും ഇടുമ്പോഴും അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നാളികേരം കൂടി ഇട്ടിട്ട് ഞാൻ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ ചട്ടിച്ചോറിക്ക് ആവശ്യമായിട്ടുള്ളത് മീൻകറിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് അയില കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് 2 അയില വയ്ക്കും, 2 അയില വറുക്കാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക അത്. അപ്പോൾ നമ്മുടെ മീൻ നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടുണ്ട്. ഇനി മീൻകറി വെക്കാനായിട്ട് ഞാൻ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറച്ച് മുളകും പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 4-5 ചുവന്നുള്ളിയും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടി ചതച്ചതും, പിന്നെ അതുപോലെ തന്നെ 2 കൊടംപുളിയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിരുമ്പി എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. മീന് വെന്ത് വരാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മീൻകറി നല്ലതുപോലെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതിലേക്ക് പച്ചമാങ്ങ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പുളിയാണ് കേട്ടോ ഇതിലിടുന്നത്. അതായത് കൊടംപുളിയുടെ പുളിയും ആ മാങ്ങയുടെ പുളിയും കൂടിയിട്ടുള്ള ആ ഒരു പുളിയായിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ ഒന്ന് വെക്കുന്നത്. അപ്പോൾ മീൻ അവിടെ ഒന്ന് തിളക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫിഷ് ഫ്രൈക്കുള്ള മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 1 ടേബിൾ സ്പൂൺ മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുറച്ചും കൂടി വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ ഒരു പേസ്റ്റ് രൂപത്തിൽ നല്ലൊരു സ്മൂത്ത് പേസ്റ്റായിട്ട് അത് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു മസാല നമ്മൾ വറുക്കാൻ വെച്ചിരിക്കുന്ന മീനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എല്ലാ സൈഡിലും നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു 1/2 മണിക്കൂർ എന്തായാലും അതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷം നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ മീൻകറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ തിളച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങാപ്പൂള് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 കൊടംപുളിയും പിന്നെ മാങ്ങയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ മാങ്ങയും കൂടി ആഡ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി മീനൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ആ ചാറൊക്കെ അതിലൊന്ന് വറ്റി വരണം, നല്ല കുറുകിയ ചാറ് പോലെ ആവണം. അപ്പോൾ അതുവരെ നമുക്ക് ആ മീൻകറി ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ മീൻകറി ഇതപ്പോൾ ഇപ്പം നന്നായിട്ട് ആയിട്ടുണ്ട്. നല്ലപോലെ ചാറൊക്കെ നല്ലപോലെ കുറുകി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ചെറിയ ചുവന്നുള്ളിയും കറിവേപ്പിലയും കൂടി നല്ലതുപോലെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ളും മുളകും പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഒരു പ്രത്യേക ഒരു കളറൊക്കെ കിട്ടും കേട്ടോ നമ്മുടെ മീൻകറിക്ക്. എന്നിട്ട് അത് നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കത് മീൻകറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ചൂടുവെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ആ മീൻകറിയിലേക്ക് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മീൻ ചട്ടി ഇല്ലാഞ്ഞിട്ടല്ല നമ്മൾ ഇങ്ങനത്തെ ഒരു പാത്രത്തിൽ മീൻ വെക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കുറവ് മീനാണ് വെക്കുന്നത്, അതുകൊണ്ട് തന്നെ അധികം വലിയ മീൻ ചട്ടി ഒന്നും എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പാത്രത്തിൽ മീൻകറി വെക്കുന്നത്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ വീണ്ടും ആ പാൻ തന്നെ അതേ സെയിം പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു വലിയ കറിവേപ്പിൻ്റെ ഇല ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എണ്ണ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാനുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ എക്സ്ട്ര ഉള്ള മസാലയൊക്കെ ആ മീനുമ്പോൾ തന്നെ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ നല്ലതുപോലെ മീനൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ കറിവേപ്പിലൊക്കെ അതിൽ മുരിഞ്ഞ് വരുമ്പോൾ നല്ലൊരു മണമാവ് കേട്ടോ നമ്മളുടെ ആ ഫിഷ് ഫ്രൈക്ക്.
അപ്പോൾ ഒരു കുറച്ച് നേരമൊക്കെ കിടക്കണം കേട്ടോ, കാരണം നമ്മളങ്ങനെ ഡീപ്പ് ഫ്രൈ അല്ലല്ലോ ചെയ്യുന്നത്, ഷാലോ ഫ്രൈ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഏറ്റവും ചെറിയ ഫ്ലെയിമിൽ കുറച്ച് നേരം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാണ്ട്. അപ്പം നമ്മുടെ മീൻ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. ആ കറിവേപ്പിൻ്റെ ഇല വേണമെങ്കിൽ അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. പക്ഷേ ആ കറിവേപ്പിൻ്റെ ഇലയ്ക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങ്, അതായത് ഒരു ഉരുളക്കിഴങ്ങ് ചെറുതാക്കി കട്ട് ചെയ്തത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വയ്ക്കുന്ന ഒരു ഉരുളക്കിഴങ്ങിൻ്റെ ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതിലേക്ക് മസാലകളൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഒരു നുള്ളു ഉപ്പ് മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ആ ഉരുളക്കിഴങ്ങ് അതൊന്നെല്ലാം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മീൻ വറുത്ത എണ്ണയിൽ ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് ഇങ്ങനെ മുരിച്ചെടുത്താലുണ്ടല്ലോ, നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ അതാ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ അത് വേഗം ഇങ്ങനെ ഒന്ന് മുരിഞ്ഞു വരും കേട്ടോ. അപ്പോൾ അത് മുരിഞ്ഞു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിടാം. അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറിനുള്ള കറികളൊക്കെ ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ യൂട്യൂബിൽ ചട്ടിച്ചോറ് കണ്ട അന്ന് മുതൽ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, അതൊന്ന് ഉണ്ടാക്കി കഴിക്കണം എന്നുള്ളത്. പിന്നെ മെയിനായിട്ട് മുട്ട പൊരിച്ചതുണ്ടാവാറുണ്ട് ചട്ടിച്ചോറിൽ, എന്തായാലും ഞാനിവിടെ മുട്ട പൊരിച്ചിട്ടില്ല. പിന്നെ നമ്മൾ ചട്ടിച്ചോറൊക്കെ ഷെയർ ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കറികളും വിഭവങ്ങളൊക്കെ ആയിട്ട് ഒന്നും കൂടി ഒക്കെ ആക്കാം. പക്ഷേ ഇതിൽ അതൊന്നുമില്ല, ഇതിൽ ഞാൻ തന്നെ ഈ ചട്ടിച്ചോറ് മുഴുവൻ കഴിക്കണം. അതുകൊണ്ട് എനിക്ക് ആവശ്യമായിട്ടുള്ള കറികളൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ്, അതുപോലെ തന്നെ പൊട്ടറ്റോ ഫ്രൈ, അതുപോലെ തന്നെ മീൻ ഫ്രൈ, അതുപോലെ തന്നെ നമ്മുടെ മീൻകറി വെച്ചത്, നമ്മളുടെ തോരൻ, ഇതൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിയും തയ്യാറാണ്. അപ്പോൾ നമ്മുടെ ചട്ടിയിലെ ഏറ്റവും താഴത്തെ ലെയറിൽ ഞാൻ ചൂട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ആ മീനിൻ്റെ ചാറും 2 മാങ്ങാപ്പൂളും, നമ്മൾ മീൻകറിയിലിട്ടിട്ടുള്ള മാങ്ങാപ്പൂളും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ആ ചാറും ആ ചോറൊക്കെ കൂടി നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കണ്ടയിലൊക്കെ അങ്ങനെയാണ്, താഴത്തെ ലെയറിൽ ചോറിൽ നമ്മൾ ചാറ് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മേലെ അതിൻ്റെ സെക്കൻഡ് ലെയർ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരുപാട് വലിയ ചട്ടിയാണ്, അപ്പോൾ ഞാൻ അത്രയും നിറച്ചങ്ങോട്ട് ചോറ് വയ്ക്കുന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് ആവശ്യത്തിനുള്ള ചോറാണ് വെക്കുന്നത്. അത് ഈ ഇപ്പം നോക്കുമ്പോൾ തന്നെ അത് കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ. എന്നിട്ട് ചോറ് പിന്നത്തെ ലെയർ ഇട്ട് കഴിഞ്ഞിട്ട് ഞാനിനി അതിലേക്ക് ഓരോ കറികളും ആഡ് ചെയ്യുകയാണ്. തോരൻ ആഡ് ചെയ്തു, അതുപോലെ തന്നെ മീൻകറി, മാങ്ങാപ്പൂളും ആ മീനിൻ്റെ കഷ്ണമായിട്ടുള്ള മീൻകറി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരികയാണ് കേട്ടോ. അപ്പോൾ മീൻകറി ആഡ് ചെയ്തതിന് ശേഷം ഇനി അതിലേക്ക് ആ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, അതായത് പൊട്ടറ്റോ ഫ്രൈ, അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് അതിലെ ഏറ്റവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മീൻ ഫ്രൈ, പിന്നെ മുളക് വറുത്തത്, പിന്നെ കയ്പ്പയ്ക്കാന്ന് വീട്ടിൽ വറുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വറുത്തത്, പപ്പടം മുളകിട്ടത്, അതുപോലെ തന്നെ ഒരു ചെറിയ സ്പൂൺ തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൈരും മീൻകറിയും കൂടി കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ തൈര് എനിക്ക് പൊതുവെ ഇഷ്ടമാണ് മീൻകറിയുടെ കൂടെ, അതുകൊണ്ട് തന്നെ ഞാനത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ചട്ടി നിറച്ച് ഫുള്ളായിട്ട് അങ്ങനെ മുന്നിലായിട്ട് വന്ന് നിൽക്കുന്നൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ചട്ടി ഒരുപാട് വലുതാണ്. അത് ഫുള്ള് നിറയ്ക്കുകയാണെങ്കിൽ ഒരു 6-7 പേർക്ക് ഉണ്ടാവുന്ന അത്ര ചോറ് ഇതിൽ കൊള്ളു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ആവശ്യത്തിനുള്ള ചോറാണ് ഞാനിതിൽ ഇട്ടിരിക്കുന്നത്. അതിൽ എല്ലാ കറികളും കൂടി മിക്സ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, കാണാനായിട്ട് മാത്രമല്ല കഴിക്കാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾക്ക് പറ്റാവുന്ന കറികൾ വെച്ചിട്ടുള്ള കോമ്പിനേഷനായിട്ടുള്ള ചട്ടിച്ചോറ് നമ്മൾ തയ്യാറാക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ചട്ടിച്ചോറൊക്കെ തയ്യാറാക്കി ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ ശേഷം ഞാനത് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വോയിസ് ഞാനിപ്പോഴാണ് കൊടുക്കുന്നതെങ്കിൽ അത് കാണുമ്പോൾ ഇപ്പോഴും വായിലിങ്ങനെ വെള്ളം വരികയാണ്. നല്ല കിടിലും കോമ്പിനേഷനായിരുന്നു കേട്ടോ. ആ മീനും തോരനും ആ പപ്പടവും എല്ലാം കൂടി കഴിക്കുമ്പോൾ നല്ല കിടിലും കോമ്പിനേഷൻ തന്നെയായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് വെജാണോ നോൺ വെജാണോ അതൊക്കെ നമ്മൾക്ക് തീരുമാനിക്കാം. അപ്പോൾ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് തയ്യാറാക്കുന്ന ചട്ടിച്ചോറാണ് നമ്മളുടെ ഫേവറേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ചാനല് ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്തിട്ടും കാണുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഫ്രണ്ട്സും ഫാമിലിയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റ, ബൈ ബൈ.